ദില്ലിയിൽ വീണ്ടും ശ്രദ്ധാ മോഡൽ കൊലപാതകം. ഭർത്താവിനെ കൊന്ന് കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച കേസിൽ ഭാര്യയും മകനും അറസ്റ്റിൽ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച ശേഷം പല ദിവസങ്ങൾ കൊണ്ടായി മൃതദേഹം ഉപേക്ഷിച്ചു. വിശദാംശങ്ങളുമായി ദില്ലിയിൽ നിന്നും ജിൽബി ചേരുന്നുണ്ട്. ജിൽബി, എന്താണ് സംഭവം? കീർത്തി, വീണ്ടും മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ദില്ലിയിൽ നടന്നിരിക്കുന്നത്. അതായത് ഇതിനു മുമ്പ് നമ്മൾ കേട്ടതാണ്, ശ്രദ്ധ എന്ന യുവതിയെ അഫ്താബമിൻ പൂനെവാല എന്നൊരാൾ കൊലപ്പെടുത്തി 35 കഷ്ണങ്ങളാക്കി ഉപേക്ഷിച്ച ഒരു സംഭവം നമ്മൾ കേട്ടതാണ്. അതിന്റെ തെളിവെടുപ്പ് ഇപ്പോൾ തുടരുകയാണ്. അതിനിടെയാണ് ഇപ്പോൾ വീണ്ടും അതേപോലെ തന്നെയുള്ളൊരു സംഭവം വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. അതായത് ദില്ലിയിലെ പാണ്ഡവ് നഗറിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഭർത്താവിനെ കൊന്ന കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അതിനുശേഷം പല ദിവസങ്ങളിലായി ദില്ലിയിലെ സമീപ പ്രദേശങ്ങളിൽ ഉപേക്ഷിക്കുകയായിരുന്നു. അഞ്ജൻ ദാസ് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. ഭാര്യ, പൂനം, മകൻ ദീപക് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കൊലപ്പെടുത്തിയ ഉറക്ക ഗുളിക കൊടുത്ത് കൊലപ്പെടുത്തിയ ശേഷം ശരീരഭാഗങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. അതിനുശേഷം പല ദിവസങ്ങളിൽ ആയിട്ടാണ് ഈ അമ്മയും മകനും ചേർന്ന്, അതായത് ക്ഷമിക്കണം, ഭാര്യയും മകനും ചേർന്ന് ഈ ശരീരഭാഗങ്ങൾ ദില്ലിയിലെ സമീപ പ്രദേശങ്ങളിൽ ഉപേക്ഷിച്ചത്. അതായത് അഞ്ജൻ ദാസിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട് എന്ന സംശയമാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. ചോദ്യം ചെയ്യലിൽ ഭാര്യയും മകനും കുറ്റം സമ്മതിച്ചതായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കൊലപാതകം എന്നതിനെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ? കീർത്തി, അതായത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ, അതായത് അഞ്ജൻ ദാസ് എന്നയാളാണ് കൊല്ലപ്പെട്ടത്. അഞ്ജൻ ദാസിന്റെ ഭാര്യയും മകനും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയത്. അഞ്ജൻ ദാസിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ഈ കൊലപാതകത്തിലേക്ക് എത്തിയതെന്നാണ് ഇപ്പോൾ പോലീസ് നൽകുന്ന സൂചന. എന്നാൽ അത് ഔദ്യോഗികമായിട്ട് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ചോദ്യം ചെയ്യലിൽ ഭാര്യയും മകനും, ഭാര്യയായി പൂനവും മകൻ ദീപക്കും കുറ്റം സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് ദീപക്, അതായത് മകനായ ദീപക് രാത്രി ഒരു കയ്യിൽ ഒരു ബാഗുമായി പോകുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ശരീരഭാഗങ്ങൾ വലിച്ചെറിയിൽ പോകുന്നതാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാര്യയായ പൂനവും മകനെ പിന്തുടരുന്നതായും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്തായാലും ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ശ്രദ്ധാ കൊലപാതകത്തിന് സമാനമായ ഒരു കേസ് തന്നെയാണ് വീണ്ടും ദില്ലിയിൽ നടന്നിരിക്കുന്നത്. അതായത് ശ്രദ്ധയെ എങ്ങനെയാണോ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ഉപേക്ഷിച്ചത്, അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഭാര്യയും മകനും ചേർന്ന് അഞ്ജൻ ദാസ് എന്നയാളെ കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി ശരീരഭാഗങ്ങൾ ദില്ലിയിലെ സമീപ പ്രദേശങ്ങളിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. കീർത്തി, ശരി, ജിൽബി വ്യക്തമാണ്.